ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കാറുകളുടെയും ജീപ്പുകളുടെയും അതുപോലെ തന്നെ ബൈക്ക്, സ്കൂട്ടർ അങ്ങനെയുള്ള ടൂ വീലറുകളുടെയും ടയർ മെയിൻ്റനൻസിനെയും ടയറിൻ്റെ അനുബന്ധ കാര്യങ്ങളെയും കുറിച്ചുള്ളതാണ്. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വാഹനങ്ങൾ ഏറ്റവും ഉത്തമമായ രീതിയിൽ ഉപയോഗിക്കുകയും നമുക്ക് ബ്രേക്ക് ഡൗൺ ഇല്ലാതെ കൊണ്ടു നടക്കുവാനും പറ്റും. ഈ ചാനൽ തുടങ്ങിയിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഈ എഡിറ്റ് ചെയ്യണേലും വീഡിയോ റെക്കോർഡ് ചെയ്യണേലും ഒക്കെയുള്ള തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഒരു വാഹനത്തിൻ്റെ ഭൂമിയായിട്ടുള്ളതോ അല്ലെങ്കിൽ റോഡുകളുമായിട്ടുള്ള ഏകബന്ധം അതിൻ്റെ ടയറിൽ കൂടിയാണ്. അപ്പോൾ ടയറുകൾ വളരെ പ്രസക്തമാണ് ഒരു വാഹനത്തിനെ സംബന്ധിച്ച്. അതിൻ്റെ കണ്ടീഷൻ, അതിൻ്റെ ക്വാളിറ്റി ഇതെല്ലാം വളരെ പ്രസക്തമാണ് വാഹന ഉപയോഗത്തിൽ. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം എന്താണ് ഒരു ടയർ മോശമാകുമ്പോൾ ഒരു വാഹന ഉപയോഗത്തിൽ സംഭവിക്കുന്നതെന്ന്. ഉദ്ദേശം 40% ഷോക്ക് നമ്മൾ ഗട്ടർ ആടുമ്പോഴോ ഹമ്പി ആടുമ്പോഴോ റഫായിട്ടുള്ള റോഡിൽ കൂടി പോകുമ്പോഴോ വണ്ടിയുടെ 40% വണ്ടിയിൽ ഏൽക്കുന്ന ഷോക്ക് അബ്സോർബ് ചെയ്യണത് അതിൻ്റെ ടയറുകളാണ്. 60% ഉള്ളൂ, ഏകദേശം 60% ഉള്ളൂ നമ്മുടെ സസ്പെൻഷനും ഷോക്ക് അബ്സോർബറും ഒക്കെ കൂടിയുള്ള ആ യൂണിറ്റ് അബ്സോർബ് ചെയ്യണത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും വണ്ടിയുടെ കണ്ടീഷൻ, ടയറിൻ്റെ കണ്ടീഷൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്കിംഗ് എഫിഷ്യൻസി, ബ്രേക്ക് പിടിക്കുമ്പോൾ നല്ല ടയറാണെങ്കിൽ 10 മീറ്ററിലോ 20 മീറ്ററിലോ നിൽക്കുന്നത് മോശം ടയറാകുമ്പോൾ കൂടുതൽ ദൂരം കഴിഞ്ഞിട്ടേ നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ സ്കിഡിങ്, ടയറിൻ്റെ പഴക്കം, അതുപോലെ തന്നെ അതിൻ്റെ ത്രെഡ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഇതിൻ്റെ സ്കിഡിങ്, നമ്മൾ വണ്ടിയുടെ എത്ര നന്നായിട്ട് ഓടിച്ചാലും ചിലപ്പോൾ സ്കിഡ് ചെയ്യാൻ സാധ്യതകൾ ഈ കാരണങ്ങൾ കൊണ്ട് വരാം. അപ്പോൾ അതുകൊണ്ടും ടയറിൻ്റെ കണ്ടീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ടയറിൻ്റെ ത്രെഡ് കുറഞ്ഞ് വളരെ ത്രെഡ് ഇല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ ഒരു ചെറിയ ആണിയോ ചെറിയൊരു സാധനം കുത്തിയാൽ തന്നെയും ടയർ പഞ്ചറാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബ്രേക്ക് ഡൗൺ ആകാനും വഴി കിടക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതും ടയറിൻ്റെ കണ്ടീഷനായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ ടയർ പൊള്ളച്ചിരിക്കുക അല്ലെങ്കിൽ വലിയ കട്ട്, സൈഡ് വാളിൽ വലിയ കട്ടുണ്ടാവുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അത് ശ്രദ്ധിക്കണം. അതിന് വേണ്ട നടപടികൾ ചെക്ക് ചെയ്തിട്ട് കുഴപ്പമില്ല എന്ന് അതിൻ്റെ മെക്കാനിക്സ് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്വൈസ് എടുത്താൽ മാറ്റണം, ആയിരിക്കും നല്ലത്. പിന്നെ ടയറിൻ്റെ പഴക്കം വലിയൊരു ഘടകമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടയർ പഴയതാവും തോറും ഇത് റബ്ബറായതുകൊണ്ട് ഇത് ഹാർഡാവുമ്പോൾ എന്തിനാണോ ടയർ ഉണ്ടാക്കിയ അതിൻ്റെ പല പർപ്പസുകളും നമുക്ക് കിട്ടില്ല. അതായത് ഇപ്പോൾ ടയർ ഹാർഡായി കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്താൽ അത് നിൽക്കുന്ന ദൂരം കുറേ കഴിഞ്ഞിട്ടായിരിക്കും. സോഫ്റ്റായിട്ടുള്ള ടയറിനെ അതിൻ്റെ ഇതായിട്ട് ഗ്രിപ്പ് ഉണ്ടാവുള്ളൂ, റോഡായിട്ട് ഗ്രിപ്പ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ടയർ ഹാർഡായി കഴിഞ്ഞാൽ ഷോക്ക് അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയും. അതേസമയം സോഫ്റ്റായിട്ടുള്ള ടയർ തീർച്ചയായിട്ടും നല്ല നിലയിൽ ഷോക്ക് അബ്സോർബ് ചെയ്ത് അതിൻ്റെ സസ്പെൻഷൻ ലോഡ് കുറയ്ക്കും. അല്ലെങ്കിൽ സസ്പെൻഷൻ ലോഡ് വന്ന് സസ്പെൻഷൻ കേടാവാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പൊട്ടാനുള്ള സാധ്യതകൾ. ചില ഇതുകൾ പൊട്ടിത്തെറിക്കുക, ടയറുകൾ പൊട്ടിത്തെറിക്കണൊക്കെ കണ്ടിട്ടില്ലേ? അതൊക്കെ ഇങ്ങനത്തെ പഴയ ടയറുകളിൽ വരുന്ന പ്രശ്നങ്ങളാണ്. ചില ആൾക്കാർ പഴയ വണ്ടി മേടിക്കുമ്പോൾ അതിൻ്റെ ഓണർ പറയും ഈ വണ്ടി നാൾ കുറച്ചായാലും ഒട്ടും ഓടിയിട്ടില്ല, വളരെ കണ്ടീഷനാണെന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ 5, 6, 7 വർഷത്തിന് ശേഷമായിരിക്കും ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വേറൊരു ഓണറിൽ നിന്ന് എടുക്കുന്നത്. ആ സമയം കൊണ്ട് തന്നെ ഈ ടയർ മിക്കവാറും ഹാർഡായിട്ടുണ്ടാവും. ടയറിന് ത്രെഡൊക്കെ ഉണ്ടാവും, കാണാനും പുതിയതായിട്ടിരിക്കും, പക്ഷേ അതിൻ്റെ ഫങ്ഷൻ വളരെ ലിമിറ്റഡായിട്ട് കുറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ചില വിദേശ രാജ്യങ്ങളിലൊക്കെ പോലീസ് ചെക്കിങ് നടത്തും ഈ ടയറിൻ്റെ പഴക്കം അറിയാൻ തന്നെ. ആ ചില രാജ്യങ്ങളിലൊക്കെ 4 കൊല്ലം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിലും കുറവ് സ്ഥലങ്ങളുണ്ട്. അത് അവിടുത്തെ പ്രകൃതിയുടെ പ്രത്യേകതകൾ, തണുപ്പും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ അവർ ചെക്ക് ചെയ്ത് 4 കൊല്ലം എന്ന് പറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ നോംസ് അനുസരിച്ച് ഉണ്ടാക്കിയ ടയർ 4 കൊല്ലം കഴിയുമ്പോൾ അത് യൂസ്ലെസ് ആവും. അതിന് ത്രെഡ് ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല. അപ്പോൾ ഈ പഴയ വാഹനങ്ങൾ മേടിക്കുമ്പോൾ വളരെ പഴയ ടയറാണെങ്കിൽ അത് മാറ്റാനുള്ള ഒരു ബഡ്ജറ്റും കൂടി ഉൾപ്പെടുത്തി അത് മാറ്റിയിട്ട് ഉപയോഗിക്കണതാണ് നല്ലത്. അത് നിങ്ങൾക്കറിയാം, ഇപ്പോൾ പഴയ മൊട്ടയായ ടയറോ അല്ലെങ്കിൽ ത്രെഡ് വളരെ ഹാർഡായ ടയറുള്ള ഒരു കാറ് നമ്മൾ പുതിയ ടയർ ഇട്ട് കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറക്കിയ ഒരു പുതിയ വണ്ടിയുടെ ഒരു ഫീലിംഗ് അതിൻ്റെ ഒരു പകുതിയെങ്കിലും നമുക്ക് കിട്ടും. അതിൻ്റെ കാരണം ഇതാണ്, ഈ ടയർ ഹാർഡായി പോണതും അതുപോലെ തന്നെ പഴയതിൻ്റേതായ ഡിഫക്റ്റുകൾ ഉള്ളതുകൊണ്ടാണ്. ടയറുകളുടെ ത്രെഡുകൾക്ക് എന്തോരം കനം വേണം എന്നുള്ളത്, അത് നമ്മളിപ്പോൾ ഷോറൂമിൽ മെയിൻറ്റെയിൻ ചെയ്യണതാണെങ്കിൽ അവരത് ഓരോ സർവീസിന് ചെല്ലുമ്പോഴും സാധാരണ നോക്കും, അവർ പറയും ഈ ടയർ മാറ്റാറായി. കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ ത്രെഡ്
അതിൻ്റെ പറഞ്ഞിരിക്കുന്ന ലെവലിലും താഴെയായി. 2 mm വരെ ത്രെഡ് ഉണ്ടാവണം എന്നാണ് അവർ സാധാരണ പറയാം. അത് നമുക്കും നോക്കാൻ പറ്റും. കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടയറിൻ്റെ ത്രെഡുകളുടെ ഇടയിലുള്ള ഗ്രൂസ് ഉണ്ട്, അതിനകത്ത് ക്രോസ് ആയിട്ട് ചെറിയ ലൈനുകൾ ഉണ്ടാവും. അത് 3-4 ലൈനുകൾ ഉണ്ടാവും. ആ ലൈനുകളുടെ അവസാനത്തെ ലൈൻ എത്തുമ്പോൾ അത് മാറ്റാറായി എന്നുള്ളതാണ്. കാരണം ആ ഗ്രൂസ് ഉണ്ടെങ്കിൽ ഈ ടയർ റോഡിൽ അമരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വെള്ളം ഇത് പുറത്തേക്ക് തള്ളണമെങ്കിൽ ഈ ഗ്രൂസിൽ കൂടി പോയാലേ ആ ടയർ റോഡിൽ ഉറക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് ഒരു പാളി പോലെ, വെള്ളം ഒരു പാളി പോലെ ടയറിനും റോഡിൻ്റെ ഇടയിൽ പ്രവർത്തിച്ചിട്ട് നമ്മൾ സ്കിഡ് ചെയ്ത് പോയി ഇടിക്കും. ഒരുപക്ഷെ നമ്മൾ റോഡിൽ കൊണ്ടിരിക്കുമ്പോൾ അത് സ്കിഡ് ചെയ്യണമെന്നില്ല, ചിലപ്പോൾ സ്കിഡാവും, ചിലപ്പോൾ സ്കിഡ് ആവണമെന്നില്ല. അപ്പോൾ ബ്രേക്ക് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പോൾ സ്കിഡ് ആവുന്നത്. അപ്പോൾ നമ്മൾ നിർത്താൻ നോക്കുമ്പോൾ ഈ വരുന്ന വെള്ളത്തിൻ്റെ തോത് വളരെ കൂടുതലായിരിക്കും, അതിന് ഈ ഗ്രൂവിൻ്റെ ഉള്ളിൽ കൂടി പുറന്തള്ളാൻ പറ്റില്ല. അതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവർ നിർദ്ദേശിക്കുന്ന ആ റിക്വയർഡ് ലെവലാകുമ്പോൾ അത് മാറ്റുന്നതാണ് നല്ലത്. എസ്പെഷ്യലി ഹൈവേ കൂടിയും സ്പീഡ് കൂടുമ്പോൾ ഈ അപകട സാധ്യതകൾ വളരെയധികം വർദ്ധിക്കും. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കറക്റ്റ് സമയത്ത് ടയർ മാറ്റണം. അതിൻ്റെ പഴക്കം കൂടിയാൽ ത്രെഡ് ഉണ്ടെങ്കിലും മാറ്റണം. പിന്നെ വെട്ടോ അതിന് ഹമ്പുകളോ ചിലതിങ്ങനെ മുഴച്ചു വരും ടയർ. അത് ചില കമ്പനികളുടെയാണ് മെയിനായിട്ട് പ്രോബ്ലം കണ്ടിരിക്കണേ. കാര്യം എന്ന് വെച്ചാൽ അത് നമുക്ക് പേര് പറയാൻ പറ്റില്ല ഏത് കമ്പനിയാണ്. ആ കമ്പനികൾ വെൽ നോൺ ഫോർ ഇങ്ങനത്തെ കാര്യങ്ങൾ. മോശം ടയർ, ഈ ഹമ്പ് പോലെ ഇങ്ങനെ പൊള്ളച്ചു വരും അത്. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ ചാടി പോകണമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും വലിയ റോഡ് അൺഈവൺ ആയിട്ടാണ് അങ്ങനെ ചാടണമെന്ന് വിചാരിക്കും. പക്ഷേ ചിലപ്പോൾ അത് ടയറിൻ്റെ ആയിരിക്കും. റോഡ് അൺഈവൺ ആയാലും ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ടയറൊന്ന് ചെക്ക് ചെയ്യുകയും വേണം. വെറുതെ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിക്കണം ഏറ്റവും കൂടുതൽ. പിന്നെ നമ്മൾ എന്തോരം നമ്മുടെ വാഹനത്തിനെ നോക്കണോ അതേപോലെയാണ് നമുക്കതിൻ്റെ യൂസും ഉണ്ടാവുന്നത്. നമ്മളിപ്പോൾ ചില ആൾക്കാരുണ്ട് വണ്ടി നിൽക്കുമ്പോഴായിരിക്കും മെയിൻ്റനൻസ് ചെയ്യണത്. ചില ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് നോക്കും, ആവശ്യമുള്ള മെയിൻ്റനൻസ് കാലാകാലങ്ങളിൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഏത് തരം ടയറാണെന്നുള്ളത്, പണ്ടാണ് ക്രോസ് പ്ലേ ടയർ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ റേഡിയൽ ടയർ വന്നപ്പോൾ ആദ്യ കാലത്ത് രണ്ടും ഉണ്ടായിരുന്നു. ഇപ്പോൾ മോസ്റ്റ്ലി ഒരു 99% എല്ലാത്തിനും റേഡിയൽ ടയേഴ്സാണ്. പിന്നെ പണ്ട് കാലത്ത് റീത്രെഡ് ചെയ്ത് ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴൊന്നും പ്രൈവറ്റ് വെഹിക്കിൾസൊന്നും ആരും റീത്രെഡ് ചെയ്യാറില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതിലും വലിയ ലാഭമില്ല, താൽക്കാലിക ലാഭമാണ്. പക്ഷേ ആക്സിഡൻറ്റ് ഉണ്ടാവാനും ഇതേപോലെ ടയർ പൊള്ളച്ചാൽ ത്രെഡ് ചെയ്ത ഇത് വിട്ടുപോയി പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എപ്പോഴും ഉണ്ടാവണം എന്നല്ല പറയണേ. ഇതുപോലെ തന്നെ വലിയ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിനൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം അവരുടെ കോസ്റ്റ് എഫക്റ്റീവ്നെസ്സാണ്, അവർക്ക് അതിൻ്റെ ഉള്ളിലുള്ള ലാഭം അങ്ങനെയുള്ളത്. പിന്നെ അതിൻ്റെ ടയറിൻ്റെ നേച്ചറും അതിൻ്റെ സ്ട്രക്ചറും എല്ലാം വ്യത്യാസമുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കാറുകൾക്കും ബൈക്കുകൾക്കൊക്കെ വളരെ റിസ്ക്കാണ്. പക്ഷേ ഇപ്പോഴൊന്നും ആരും ചെയ്യണില്ല. പക്ഷേ 10-25 കൊല്ലം മുമ്പൊക്കെ പലരും റിട്ടയർ ചെയ്ത ടയറുകൾ ഈവൻ 2 വീലറിന് പോലും ഉപയോഗിച്ചിരുന്നു. കാരണം വെച്ചാൽ 2 വീലർ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ചെരിയണ സമയത്ത് ത്രെഡ് ചെയ്ത സ്ഥലങ്ങൾ പ്രശ്നമുണ്ടാകും. ഇപ്പൊന്നും ആരും ചെയ്യണില്ലത്, പക്ഷേ അത് ചെയ്യാതിരിക്കണതാണ് നല്ലത്. പിന്നെയുള്ളത് റേഡിയൽ ടയറാണ് എപ്പോഴും നല്ലത്. കാര്യം എന്ന് വെച്ചാൽ അതിനാണ് ഷോക്ക് അബ്സോർബിങ് കപ്പാസിറ്റി ഏറ്റവും കൂടുതലുള്ളത്. ഇതിൻ്റെ സൈഡ് വാൾസ് സോഫ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഷോക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് അതിന് പ്രത്യേകം കഴിവുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ ഉദ്ദേശം 30-40% ഷോക്ക് അബ്സോർബ് ചെയ്യേണ്ടത് ടയറാണെന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും അത്രയും ടയർ. ഇപ്പോൾ ഇന്ത്യയിൽ ആണെങ്കിൽ തന്നെ 2 മാനുഫാക്ചേഴ്സിനെയാണ് ഏറ്റവും നമ്പർ 1 നമ്പർ 2 എന്ന് പറയുന്നത്. ഞാൻ അതിൻ്റെ പേര് പറയണത് ശരിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല. ഞാൻ അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അതിൻ്റെ ഒരു ടയറുമായിട്ട് ബന്ധപ്പെട്ട ആൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടയറുകളൊക്കെ ഏകദേശം ഒരു കമ്പനിക്ക് ഓൾ ഓവർ വേൾഡ് 35ഓളം ഫെസിലിറ്റികളും മറ്റേ കമ്പനിക്ക് 45ഓളം യൂണിറ്റുകളും ഉണ്ട്. ഈ ഏത് ഇപ്പോൾ ആഫ്രിക്കയിലുള്ള ഇതേ കമ്പനിയുടെ ഒരു യൂണിറ്റിൽ നിന്ന് എടുക്കുന്ന ഒരു ടയറും നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഒരു ടയറും തൂക്കി നോക്കി, ഒരേ ടൈപ്പ് ടയർ ഇട്ടോ, ഒരേ വെഹിക്കിളിൻ്റെ ഒരേ ഇതുള്ള സ്പെസിഫിക്കേഷനുള്ള ടയർ തൂക്കി നോക്കിയാൽ 1 ഗ്രാം പോലും വ്യത്യാസം ഉണ്ടാവില്ലെന്ന് പറയണത്. അതേസമയം ചില കമ്പനിയുടെ ഇന്ത്യയിലുള്ള 2 ഫാക്ടറിയിലെ ടയറുകൾ തമ്മിൽ ഒന്ന് തൂക്കി നോക്കിയാലും ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അത് കാണിക്കുന്ന ടയറിൻ്റെ പ്രത്യേകതയാണ്, ആ ക്വാളിറ്റിയും ഫിനിഷും അതിൻ്റെ ഇതൊക്കെയാണ്. പിന്നെ ടയർ നമ്മൾ വിചാരിക്കണ പോലെയല്ല, ഒരുപാട് പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഒരു ടയർ ഉണ്ടാവുന്നത്. നമ്മളിത് കാണുമ്പോൾ ഒരു ബ്ലാക്ക് സാധനം അതെന്താ റബ്ബർ വെച്ച് അങ്ങോട്ട് ഉണ്ടാക്കിയെന്നാണ്. അങ്ങനെയല്ല അത് ഉണ്ടാക്കുന്നത്. പല ലെയറായിട്ട് കോട്ട് ചെയ്ത് പല കെമിക്കൽസ് ചേർത്ത് റബ്ബറിൻ്റെ കൂടെ അങ്ങനെ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ മിക്സ് ചെയ്തും ഇതൊക്കെ ചെയ്തിട്ടാണത് ഇങ്ങനെ ആയി മോൾഡ് ചെയ്ത് വരണത്. അപ്പോൾ അതിൽ ഡിഫക്ട്സ് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി, മാനുഫാക്ചറിങ്ങിലുള്ള ക്വാളിറ്റിയും അത്ര പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ അതും ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. ഇന്നത്തെ ഒരു ചോദ്യം സാധാരണ എല്ലാവരും മനസ്സിൽ വരുന്നത് നൈട്രജൻ ആണോ ടയറിൽ നിറയ്ക്കേണ്ടത് അതോ സാധാരണ എയർ ആണോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് തർക്കങ്ങളുണ്ട്. ചിലർ പറയും എയറിനകത്ത് മുഴുവൻ നൈട്രജനാണ്, കുറച്ചേ ഉള്ളൂ ബാക്കിയുള്ളതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്ക് പൊതുവേ തോന്നിയിട്ടുള്ളത്
രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നൈട്രജൻ എന്ന് പറയുന്ന എയർ കൂടുതൽ ഹെവിയാണ്. അപ്പോൾ ടയറിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് കൂടുതൽ സമയമെടുക്കും. അതേസമയം മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ട് സാധാരണ എയർ ലൈറ്റ് ആയതുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ എയറിൻ്റെ പ്രഷർ നോക്കണം, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കണത് അതിൻ്റെ ഡ്യൂറേഷൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മതി. സാധാരണ എയർ ആണെങ്കിൽ ചൂടുള്ള കാലത്ത് നമ്മൾ 2 ആഴ്ചയിലോ 3 ആഴ്ചയിലോ ചെക്ക് ചെയ്യണമായിരിക്കും ഉത്തമം. അതേസമയം നൈട്രജൻ ആണെങ്കിൽ 1-1.5 മാസം 2 മാസം വരെയൊക്കെ നിൽക്കണ കണ്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നൈട്രജനകത്ത് ഒട്ടും മോയ്സ്ചറിൻ്റെ അംശമില്ല. അതേസമയം എയറിനകത്ത് നനവുണ്ടാവും വായുവിൽ. അപ്പോൾ ഇത് ഈ ഇരുമ്പിൻ്റെ റിമ്മുള്ള അലോയ് വീലുകളിൽ അത്ര പ്രശ്നം ഉണ്ടാക്കാറില്ല. ഇരുമ്പിൻ്റെ റിമ്മുള്ള ടയറുകളിൽ അകംവശം അത് ദ്രവിക്കാനൊക്കെ ഇടവന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കൂടുതൽ നല്ല കോട്ടിങ്ങിൽ അതത്ര പ്രസക്തമില്ലാന്ന് തോന്നുന്നു. എന്നാലും അതാണ് നല്ലത്. പിന്നെ കണ്ടിരിക്കുന്നത് നൈട്രജൻ നിറയ്ക്കുമ്പോൾ കാറിന് കൺട്രോൾ കൂടുതൽ കിട്ടുമെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു വ്യത്യാസം തോന്നിയിട്ടുള്ളത്, നമ്മളിപ്പം 33 PSI 33 പോയിൻ്റ് എയർ അടിച്ചിട്ട് നമ്മൾ ഒരു ലോങ് ഡിസ്റ്റൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, ചൂടുള്ള സമയത്ത് പ്രത്യേകിച്ചും ഒരു 19 കിലോമീറ്റർ ഓടി കഴിയുമ്പോഴേക്കും ഈ റോഡിൻ്റെ ഫ്രിക്ഷൻ്റെ ചൂടും അറ്റ്മോസ്ഫിയറിൻ്റെ ചൂടും എല്ലാം കൂടി ഒരു 1 മുതൽ 2 PSI വരെ പ്രഷർ ഇതിൻ്റെ ഉള്ളിൽ കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ടയർ നമ്മൾ വിചാരിച്ചതിനും കുറച്ചും കൂടി ഹാർഡായിരിക്കും. അപ്പോൾ ആ ഉള്ളിലേക്ക് കിട്ടുന്ന ഷോക്കിൻ്റെയും ഒരു അതൊക്കെ വളരെ മൈന്യൂട്ടാണ്. പക്ഷേ വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണ ആൾക്കാർക്കൊക്കെ അത് തിരിച്ചറിയാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചില സമയത്ത് നമ്മൾ വിചാരിക്കാറുണ്ട് യാത്ര തുടങ്ങുമ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല ടയർ. ചിലവർക്ക് ടയറിൻ്റെ ഉള്ളിലെ എയറാണ് പ്രശ്നം എന്ന് തന്നെ അറിയില്ല. അത് ശ്രദ്ധിക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചില പമ്പുകളിലൊന്നും മീറ്ററുകളൊന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. അവരങ്ങ് വെച്ചങ്ങ് താങ്ങും. അവസാനം ഇത് കൂടി നിൽക്കും. ആളവണ്ടിയിൽ പോണ പോലെ ഇരിക്കും ചാടി ചാടി. അവസാനം വേറൊരു പമ്പിൽ നല്ല പമ്പിൽ പോയി അല്ലെങ്കിൽ നല്ല ടയറിൻ്റെ കടയിൽ പോയിട്ട് അടിക്കുമ്പോഴാണ് ഇത് മുഴുവൻ അടിച്ച് കയറ്റി ഇങ്ങനെ കുറേ എയർ അങ്ങോട്ട് വെച്ചിരിക്കുകയാണ്. അത് ഫ്രീ അല്ലേ, അങ്ങോട്ട് കുറേ അങ്ങോട്ട് കയറ്റി വിടും ചിലർക്ക് അറിയാഞ്ഞിട്ടായിരിക്കും, അവരുടെ മീറ്ററുകൾ തെറ്റായിരിക്കും, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതിലും ഒരു ശ്രദ്ധ വേണം. നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം ഏത് പമ്പാണ് നല്ലത്, അവിടെ ആക്യുറേറ്റ് ആയിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഏത് ടയർ കടയാണ് നല്ലത്, അങ്ങനെ ഉള്ള നോക്കിയിട്ട് വേണം അവിടെ തന്നെ പോയി അടിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ വണ്ടിയുടെ സ്മൂത്ത്നെസ്സും എല്ലാം ഷോക്ക് അബ്സോർബിംഗ് ഒക്കെ എല്ലാം ഒരു കൺസിസ്റ്റൻ്റ് ആയിരിക്കും. അല്ലെങ്കിൽ പല സ്ഥലത്തു നിന്ന് പലപ്പോഴായിട്ട് അടിച്ചു കഴിഞ്ഞാലുള്ള പ്രോബ്ലം ചിലപ്പോൾ 4 ടയറിൽ 4 എയർ ആയിരിക്കും. അപ്പോൾ എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് പോയിട്ട് അവസാനം ഞങ്ങൾ തമിഴ്നാട്ടിൽ ചെന്നിട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലാവണേ 4 ടയറിലും വളരെ കൂടുതലാണ്, പക്ഷേ ഒരു ടയറിൽ വളരെ കുറവും. 3 ടയറിൽ വളരെ കൂടുതൽ, ഒരു ടയറിൽ വളരെ. അത് തന്നെ ഭയങ്കര വ്യത്യാസം. 35 അടിക്കേണ്ട കൊടുത്ത് ഒരെണ്ണത്തിൽ 26, ഒരെണ്ണത്തിൽ 55 അങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. വളരെ അത് കഴിഞ്ഞപ്പോഴേക്കും വണ്ടി ഭയങ്കര വ്യത്യാസമായത് കറക്റ്റായിട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെ ചില വ്യത്യാസങ്ങൾ കാണാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടയറുകളെ സംബന്ധിച്ചുള്ള കാര്യമാണ് വീൽ അലൈൻമെൻറ്റും വീൽ ബാലൻസിങ്ങും. വീൽ ബാലൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീലും ടയറും കൂടി അതിൻ്റെ എല്ലാ പോയിൻറ്റിലും ചുറ്റിലും എല്ലാ പോയിൻറ്റിലും ഈക്വൽ വെയിറ്റാണെന്ന് എൻഷുർ ചെയ്യണതാണ് വീൽ ബാലൻസിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരെ മെഷീനിൽ വെച്ച് കറക്കി അതിനകത്ത് വ്യത്യാസം കാണുന്ന പോയിൻറ്റുകളിൽ അവർ ഈയത്തിൻ്റെ കട്ടകൾ 5 ഗ്രാം 10 ഗ്രാം അങ്ങനെ വെച്ച് എന്തോരം കുറവുണ്ടോ അത്രയും അവർ ആഡ് ചെയ്യും. അലോയ് വീലാണെങ്കിൽ ഈയത്തിൻ്റെ കട്ടകളായിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യുക ഇന്നർ സൈഡിൽ. അതേസമയം സാധാ മെറ്റൽ വീലാണെങ്കിൽ അവർ ക്ലിപ്പിട്ട് അത് ഉറപ്പിക്കും. അപ്പോൾ ഇത് ചെയ്യേണ്ട ആവശ്യകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീൽ ബാലൻസിങ് തെറ്റാണെങ്കിൽ ടയറുകൾ വൊബിൾ ചെയ്യും, കിടന്ന് പിടയ്ക്കും. ആ പിടപ്പ് നമ്മൾ സ്റ്റിയറിങ്ങിൽ വരും. അപ്പോൾ സ്റ്റിയറിങ് നമ്മൾ ഹാർഡായിട്ട് പിടിക്കും, ഓടിക്കാനും സുഖം ഉണ്ടാവില്ല, അതിന് പുറമെ ഹാർഡായിട്ട് പിടിക്കും. അപ്പോൾ ടയർ വെട്ടിത്തയ്യും. രണ്ടാമത് വീൽ ബാലൻസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 വീലുകളുടെ സ്ട്രെയിറ്റ്നെസ്സും അതിൻ്റെ തമ്മിലുള്ള അലൈൻമെൻറ്റും അതൊക്കെയാണ് വീൽ അലൈൻമെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വീൽ അലൈൻമെൻറ്റിൽ 2-3 അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. ആ അഡ്ജസ്റ്റ്മെൻറ്റ്സ് പല വണ്ടിക്കും വ്യത്യാസം ഉണ്ടാവും. അതവർ അതിൻ്റെ മെഷീനിൽ കണക്ട് ചെയ്ത് അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വീലുകളും ഒട്ടും ലോഡില്ലാതെ അല്ലെങ്കിൽ അതിൻ്റെ ഓരോ എഡ്ജിൽ ലോഡുകളുടെ വ്യത്യാസം വരാതെ വെട്ടിത്തേയണമെന്ന് തടയും. അപ്പം നമ്മൾ ഈ രണ്ടും ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പം 600 750 അങ്ങനെ വണ്ടിയുടെ സൈസും ഇതൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. അത്രയും രൂപ പോണത്.
പക്ഷേ 4 ടയറിൻ്റെ വില 5000 വെച്ച് 4 20,000 രൂപയായി. അപ്പോൾ ഈ രണ്ടും ചെയ്താൽ, വീൽ ബാലൻസിങ്ങും അലൈൻമെൻറ്റും ചെയ്താൽ നമുക്ക് ഇതൊരു 40,000 മുതൽ 60,000 വരെ നമുക്ക് കിട്ടും. അത് നമ്മുടെ ഓടിക്കണ സ്റ്റൈലും നമ്മുടെ ബ്രേക്കിംഗ് സ്റ്റൈലൊക്കെ അതിനകത്തുണ്ട്. എന്നിരുന്നാൽ പോലും വെട്ടി തേയാതെ കൊണ്ടു നടക്കാൻ നമ്മൾ ഉപകരിക്കും. അപ്പോൾ എല്ലാ 5000-ലും ചെയ്യണമായിരിക്കും നല്ലത്. ഇനി വീൽ ബാലൻസിൻ്റെ ആവശ്യകത വരുന്നത്, നമ്മളിപ്പം റഫായിട്ടുള്ള റോട്ടിൽ കൂടി അല്ലെങ്കിൽ വലിയ ഹമ്പ് ചാടുക, ഗട്ടറുകൾ കുറേ എണ്ണം ചാടുമ്പോൾ ഈ ഓരോ പ്രാവശ്യം ചാടുമ്പോഴും വണ്ടി ഇത്രയും പ്രഷറിലെല്ലാം വന്ന് നിലത്തിങ്ങനെ ഇത് ചെയ്യണം, ജാം ആവണം. അപ്പം ആ വീലിൻ്റെ പുറത്ത് കിടന്നുകൊണ്ട് ടയർ ചെറുതായിട്ട് മൈക്രോ മില്ലിമീറ്ററൊക്കെ ആയിരിക്കും ഒരു പ്രാവശ്യം ഒരു വലിയ ഹമ്പൊക്കെ ചാടുമ്പോൾ തിരിയണത്. അങ്ങനെ കുറേ ഒരു 5000 കിലോമീറ്റർ ഓടുമ്പോൾ ഇതിൻ്റെ ചിലപ്പോൾ 1-2 മില്ലിമീറ്റർ തന്നെ തിരിയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ തിരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തുണ്ടാവും, ഈ കണക്കാക്കി വെച്ചിരിക്കുന്ന ആ ബാലൻസ് മുഴുവൻ തെറ്റും. അതുകൊണ്ടാണ് ചെയ്യാൻ പറയണേ. പക്ഷേ നമ്മൾ സ്മൂത്തായിട്ടുള്ള റോഡുകളിൽ നമുക്ക് ഷുവറാണ്, ഗട്ടറൊന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ ചിലപ്പോൾ 2 പ്രാവശ്യം, അതായത് 10,000 കിലോമീറ്റർ ആകുമ്പോൾ വീൽ ബാലൻസിങ് ചെയ്താലും മതി. സാധാരണ ആൾക്കാർ പൈസ സേവ് ചെയ്യാനാണ്, അല്ലെങ്കിൽ സമയം സേവ് ചെയ്യാൻ. ഇപ്പോൾ ചില കടകളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കുള്ളടത്ത് വീൽ ബാലൻസിങ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ആയിരിക്കും വീൽ അലൈൻമെൻറ്റിന് പോണത്. അപ്പോൾ അത്രയും സമയം സേവ് ചെയ്യാനായിട്ട് അലൈൻമെൻറ്റ് മാത്രം ഇപ്പോൾ ചെയ്താൽ മതിയെന്ന് പറയും. പക്ഷേ നമുക്കിത് ഓടിക്കുമ്പോൾ ഒരുവിധം കെയർഫുള്ളായിട്ട് ഓടിക്കുന്ന ആൾക്കാർക്കെല്ലാം ഇതിൻ്റെ ഇഫക്റ്റുകളൊക്കെ മനസ്സിലാവും. ചിലവർ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. അത് ഓരോ ടൈപ്പ് ഓഫ് ആൾക്കാരുടെ പോലെയാണ്. ചില ആൾക്കാർ വണ്ടി ഏറ്റവും മോശം അവസ്ഥയിലെത്തുമ്പോഴേ മെയിൻ്റനൻസിന് പോകുള്ളൂ. ചിലവർ ചെറിയ ചെറിയ കാര്യങ്ങൾ ശരിയാക്കി പോകും. അപ്പോൾ ചിലപ്പോൾ 1-2 പ്രാവശ്യം വിസിറ്റ് കൂടുതലുണ്ടാവും, പക്ഷേ മനസ്സമാനത്തിൽ ഈ വണ്ടിയും കൊണ്ട് പോകാം എല്ലായിടത്തും. അതാണ് എൻ്റെ വ്യത്യാസം. ഇപ്പോൾ ടയർ എഡ്ജ് വെട്ടിത്തേഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് ആ ടയറിൻ്റെ ഗുണമാണ് പോണത് എല്ലാ അർത്ഥത്തിലും. അവിടെ ഡിഫക്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. യൂണിഫോമായിട്ട് തേയുമ്പോൾ അത് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീൽ ബാലൻസിങ്ങും അലൈൻമെൻറ്റും എപ്പോഴും കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, പലരും വീലിൻ്റെ വാൽവിനുള്ളൊരു ക്യാപ്പുണ്ട്, ആ ക്യാപ്പ് ഇട്ട് കാണാറില്ല. അവർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാത്തതുകൊണ്ടാണ് പലപ്പോഴും, അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കാറില്ല. അത് പലരും പറയാറുമില്ല. കാര്യം വെച്ചാൽ നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ ചെല്ലുമ്പോൾ അവരേലും ക്യാപ്പ് കാണില്ല, അപ്പോൾ അവർ പറയില്ല. പറഞ്ഞാൽ പിന്നെ അത് ഇടാൻ നിൽക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അവരും ഇഗ്നോർ ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഓപ്പണായിട്ട് വാൽവ് ഇരിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ചെളി കൂടിയും വെള്ളത്തിൽ കൂടിയൊക്കെ ഓടുമ്പോൾ മൺതരിയും ചെളിയൊക്കെ അതിനകത്ത് കയറും. അവസാനം നമ്മൾ പെട്രോൾ പമ്പിലോ ടയറിൻ്റെ കടയിലോ ടയർ ഇത് ചെക്ക് ചെയ്യാനായിട്ട്, പ്രഷർ ചെക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ അവരതങ്ങ് വെച്ച് അടിക്കുമ്പോൾ ഈ അഴുക്കും കൂടിയായിരിക്കും ചിലപ്പോൾ അകത്തോട്ട് പോകണം. അകത്തോട്ട് ഇപ്പോൾ ഇത്തിരി അഴുക്ക് പോയതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അത് പൂർണ്ണമായിട്ട് പോവില്ല. അത് ചിലപ്പം ഈ വാൽവിൻ്റെ ഇടയിൽ, വളരെ മൈന്യൂട്ടാണ് ഈ വാൽവ് എന്നൊക്കെ പറഞ്ഞാൽ, ഒരു ചെറിയ സാധനമാണല്ലോ, അതിൻ്റെ ഇടയിൽ ഇരിക്കാം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ചെറുതായിട്ട് ലീക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ അറിയില്ല. ഇപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്നെല്ലാം കറക്റ്റാണ്. നമ്മൾ ചിലപ്പോൾ ട്രാവൽ ചെയ്തപ്പോൾ വേറെ ഒരു ഇല്ലാത്ത സ്ഥലത്ത് വരുമ്പോഴേക്കും നമ്മൾ നോട്ടീസ് ചെയ്യണ ഇങ്ങനെ ഒരു പ്രശ്നം. അപ്പോൾ അതും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണത്, ഈ സ്റ്റീൽ വീൽസിന് കമ്പനിയുടെ പ്രൊവൈഡ് ചെയ്യണ വീൽ കവർ അല്ലാതെ നമ്മൾ സാധാരണ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് തരുന്ന വീൽ കവറുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ചില വീൽ കവറുകളിൽ ആ മുഴുവനായിട്ട് കവർ ചെയ്ത് അതിനകത്ത് ഹോൾസ് ഉണ്ടാവും. സാധാരണ വീൽ കവറിൽ ഒരു ഡിസൈൻ ഉണ്ടാവുമല്ലോ, അവിടെയൊക്കെ വെട്ടുകളുണ്ടാവും. അങ്ങനെ ഓരോരോ ഡിസൈൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ നമുക്ക് വീല് കാണാം. അതിൻ്റെ ഇടയിൽ കൂടി ആ വെട്ടുകൾ എന്തിനാണ് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടി എയർ കട്ട് ചെയ്തിട്ട് ഈ ഡ്രമ്മിനെയും ഇതിനെയൊക്കെ തണുപ്പിക്കാനാണ്, വീലിനെയൊക്കെ തണുപ്പിക്കാനാണ് അങ്ങനെ ഡിസ്റ്റൻസ് കവർ ചെയ്യുമ്പം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഓടിച്ച് നോക്കിയിട്ട് വീലുമൊന്ന് ടച്ച് ചെയ്ത് നോക്കിയോ, ലോങ്ങൊക്കെ പോകുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും അതിനകത്ത്. അപ്പോൾ ഇത് മുഴുവൻ കവർ ചെയ്യണ പോലത്തെ പുറത്തുനിന്നുള്ള തേർഡ് പാർട്ടീസിൻ്റെ വീൽ കവറൊക്കെ മേടിച്ച് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം അതിന് ആവശ്യത്തിനുള്ള കട്ടിങ് ഉണ്ടെന്നുള്ളത്. അതേസമയം കമ്പനികൾ പ്രൊവൈഡ് ചെയ്യണത് മിക്കവാറും തന്നെ അത് ഏറ്റവും കൂടുതൽ റിസർച്ചൊക്കെ നടത്തി എയർ കട്ടിങ്ങൊക്കെ പെർഫെക്റ്റ് ആക്കിയിട്ടേ അവരത് ചെയ്യുള്ളൂ. അത് ഇപ്പോഴത്തെ കാലത്ത് കുറേയൊക്കെ കറക്റ്റാണ്. പണ്ട് കാലത്താണ് അത് കൂടുതൽ അങ്ങനത്തെ ഈ മുഴുവൻ അടഞ്ഞുള്ള വീൽ ക്യാപ്പുകളൊക്കെ കണ്ടിരിക്കണം. പക്ഷേ ഈ റീസെൻ്റായിട്ട് ഞാൻ ചില വണ്ടികൾക്ക് കണ്ടു, പക്ഷെ വളരെ കുറവാണ്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ എഫിഷ്യൻസിനെ, ബ്രേക്കിംഗ് എഫിഷ്യൻസി, എസ്പെഷ്യലി ഫ്രണ്ടിൽ ഇപ്പോൾ പറഞ്ഞ മിക്ക വണ്ടികൾക്കും 100%, 99% വണ്ടി, എല്ലാ വണ്ടികൾക്കും തോന്നുന്നു ഇപ്പം ഡിസ്ക് ബ്രേക്കാണ്. പക്ഷേ ബാക്കിൽ നല്ലൊരു ശതമാനം വണ്ടികളുടെയും ഡ്രം ബ്രേക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഡ്രമ്മ് ചൂടായിട്ടിരുന്ന് ഇങ്ങനെ എയർ കട്ടിങ് ഇല്ലാതെ ചൂടായിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ പിന്നെയും ചൂടാവും. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഹില്ലി ഏരിയയൊക്കെ ക്ലൈംബ് ചെയ്യുമ്പോഴൊക്കെ അതൊക്കെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും അതും കൂടി ശ്രദ്ധിക്കണം. അലോയ് വീൽസിന് പിന്നെ ആ പ്രശ്നമില്ല, അതിനകത്ത് ഓൾറെഡി വരുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, ചില ആളുകൾ സെക്കൻഡ് ഹാൻഡ് ടയർ വാങ്ങിക്കും.
കാര്യം വെച്ചാൽ ഒരുമിച്ച് അത്രയും പൈസ എടുക്കാനില്ലാത്തതാണ് കാരണം. അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അതിന് 1500, 1000, 800 അങ്ങനെ പല റേറ്റുകളാണ്. അപ്പോൾ അതിൽ ഈ സെക്കൻഡ് ഹാൻഡ് ടയർ വിൽക്കണ പല കടകളിലും ഈ മുഴുവനായിട്ട് തേഞ്ഞ് തീർന്ന തേഞ്ഞ് തീർന്ന ടയർ അവർ മാറ്റുമ്പോൾ, അല്ലെങ്കിൽ ഇത്തിരി ത്രെഡുള്ള ടയർ, യൂസ്ലെസ് ആയിട്ടുള്ള ടയർ പുതിയ ടയറാക്കി മാറ്റുമ്പോൾ ആ ടയർ ഓണർ അവിടെ ഇട്ടിട്ട് പോകും. ഈ ടയർ ഇവരെല്ലാം എടുത്ത് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൂസിന് ആർട്ടിഫിഷ്യലായിട്ട് രണ്ടാമത് കട്ട് ചെയ്തുണ്ടാക്കും. അപ്പോൾ ശരിക്കും സംഭവിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എക്സിസ്റ്റിംഗ് ടയറിൻ്റെ മുഴുവൻ ത്രെഡും കഴിഞ്ഞു, പിന്നെ ബാക്കിയുള്ള ഏരിയയിൽ അവർ ത്രെഡ് ഇങ്ങനെ കുഴിച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഉള്ളിത്തൊണ്ട് പോലെ കനമുള്ള ഒരു ടയറായിരിക്കും അത് നമ്മൾ 1000, 1500, 800 കൊടുത്ത് നമ്മുടെ പറ്റിക്കുകയാണ് ചെയ്യണത് പല കേസിലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെക്കൻഡ് ഹാൻഡ് ടയർ മേടിക്കണോണ്ട് കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട്. പക്ഷെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, അവരോട് ചോദിക്കണം. ഇനി അവർ അങ്ങനെ അല്ലയെന്ന് പറഞ്ഞാൽ പോലും ഇത് തിരിച്ചറിയാനൊരു എളുപ്പമാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൂസിൽ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ ടയറിന് അവിടെ തിളക്കമുണ്ടാവില്ല. പഴയ ടയറുകൾക്ക് എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കും. അതേസമയം ഇങ്ങനെ ചെത്തിയ ടയർ എന്ന് പറയുന്നത്, അങ്ങനെ ചെത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകം കത്തി പോലത്തെ ഒരു ടൂൾ വെച്ചാണ് ചെത്തണത്. ഓരോ ഗ്രൂവും അവർ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കും മൊട്ട ടയറുമേ. അതിൻ്റെ ഇടയിൽ കൂടി അവരിങ്ങനെ ചെയ്യുമ്പോൾ അവിടെ നല്ല തിളക്കമായിരിക്കും സാധാരണതയിൽ. അപ്പോൾ ബാക്കിയുള്ളവിടത്തൊക്കെ റഫ് ഫിനിഷും ഇവിടെ തിളക്കം കൂടുതലായിരിക്കും, കുറച്ചും കൂടി കമ്പയർഡ് ടു ഇത് സ്മൂത്തായിരിക്കും. അത് ഈ സാധനം വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ വരണതാണ്, ടൂൾ വെച്ച് കട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ടയറുകൾ അവരോട് ചോദിക്കണം. അവരത് പറയണം, കട്ട് ചെയ്ത് എനിക്ക് വേണ്ട, എനിക്ക് സെക്കൻഡ് ഹാൻഡ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒറിജിനൽ ത്രെഡുള്ള തന്നെ വേണമെന്ന് പറയണം. അല്ലെങ്കിൽ പിന്നീട് അപകടം വിളിച്ചു വരുത്തും, പൊട്ടിത്തെറിക്കാനും പെട്ടെന്ന് കേടാവാനും നമ്മുടെ കാശ് നഷ്ടമാവാനും ഒക്കെ. അതായത് ഇപ്പോൾ ഈ 1500 കൊടുത്ത് എടുക്കുന്ന ടയർ ചിലപ്പോൾ 2500 കൊടുത്താൽ പുതിയത് കിട്ടും, അല്ലെങ്കിൽ 3000 കൊടുത്താൽ കിട്ടും. പിന്നെ ഈ ഷോറൂമിൽ നിന്ന് തന്നെ ചില ആൾക്കാർ ആ സൈസ് ടയർ പോരാന്ന് പറഞ്ഞ് മാറ്റുമ്പോൾ അതെടുത്തിട്ട് വിൽക്കണ ആൾക്കാരുണ്ട്. അതായത് പുതിയ ടയർ തന്നെ ഒരു 10,000 രൂപയോളം കുറവുണ്ടാവും ചില സ്ഥലങ്ങളുണ്ടാവും. അങ്ങനത്തെ ടയറും കുറേ കൂടി സേഫാണ്. പക്ഷേ നമ്മൾ ഷുവറാക്കണം അതൊട്ടും ഓടിയിട്ടില്ല. അത് കണ്ടുപിടിക്കാനും വളരെ എളുപ്പമാണ്. കാര്യം വെച്ചാൽ അതുമ്പോൾ പെയിൻറ്റിൻ്റെ ഓരോ വരകളുണ്ടാവും, അതൊന്നും പോയിട്ടുണ്ടാവില്ലല്ലോ ഓടിയിട്ടില്ലെങ്കിൽ. പിന്നെ ഓരോ റബ്ബറിൻ്റെ ഇതുകൾ ചില ടയറുകൾക്കുള്ളത്, പണ്ടൊക്കെ എല്ലാ ടയറും ഉണ്ടായിരുന്നു, ഇങ്ങനെ പൊങ്ങി നിൽക്കും, അങ്ങനെ നൂല് പോലെ. അത് പുതിയ യൂസ് ചെയ്യാത്തതാണെങ്കിൽ അതുകളെല്ലാം റബ്ബർ ത്രെഡ് ആ ഇതുകൾ അവിടെ തന്നെ കാണും. പിന്നെ ചില ടയറുകൾക്ക് ഇപ്പോൾ പറഞ്ഞാൽ മിക്കതിനും യൂസ് ചെയ്യുക ഇല്ലയെന്ന് അറിയാനായിട്ട് ഇങ്ങനെ വെള്ളയും ചുവപ്പും ഒക്കെ ഇങ്ങനെ ലൈനുകൾ ഒരു പ്രത്യേകതരം മഷി പോലത്തെ ഒരു സാധനം വെച്ച് ഇങ്ങനെ പെയിൻറ്റ് വെച്ച് വരച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊരു 10-200 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ അതൊക്കെ പോവുള്ളൂ, അല്ലെങ്കിൽ ആ ടയർ അവിടെ ആ മാർക്ക് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയും നമുക്ക് തിരിച്ചറിയാം. ചിലത് ഗ്രൂസിനകത്തും വരെ ഉണ്ടാവും, അപ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഒരു പ്രഷർ ചെക്ക് ചെയ്യാനുള്ളൊരു ഗേജ് കൈവശം മേടിച്ച് വയ്ക്കണം, നല്ലതാണ്. എവിടെയെങ്കിലുമൊക്കെ നമുക്ക് സംശയം തോന്നിയാൽ അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്ത് അടുത്ത സ്ഥലത്ത് വേണമെങ്കിൽ അടിക്കാൻ പറ്റും. ഇപ്പോൾ വീട്ടിൽ കുറേ നാൾ കിടന്നു, നമുക്കൊന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെയധികം ഇനി ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന പരുവാണല്ലേ എന്നൊക്കെ അറിയാനും കൂടി അത് ഉപകരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, ചില ആളുകൾ ഓവറായിട്ട് എയർ അടിക്കുകയും ചില ആൾക്കാർ വളരെ കുറഞ്ഞ എയറുമായിട്ടും യാത്ര ചെയ്യണ കണ്ടിട്ടുണ്ട്. ഇതിന് രണ്ടിനും ദൂഷ്യങ്ങളുണ്ട്, ഗുണങ്ങളില്ല. കമ്പനി പറയണ ആ പ്രഷർ PSIന്ന് 1-2 വ്യത്യാസം കൂടിയാലും കുറഞ്ഞാലൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ വളരെയധികം വ്യത്യാസത്തിൽ വളരെയധികം കുറഞ്ഞോ വളരെയധികം കൂടിയോ ഓടിക്കരുത്. വളരെയധികം കൂടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ടയറിൻ്റെ നടുവശം, നിലത്ത് മുട്ടുന്ന ഭാഗത്തിൻ്റെ നടുവശം മാത്രം തേയുകയും 2 സൈഡുകളിലെ ത്രെഡ് തേയ്മാനം കുറവായിട്ടും കാണും. അതിന് വേറെ ദൂഷ്യം കൂടി ഉണ്ട്, റോഡ് ഗ്രിപ്പ് വളരെയധികം കുറയും അങ്ങനെ ഓവറായിട്ട് എയർ അടിച്ച് കഴിഞ്ഞാൽ. എന്നുവെച്ചാൽ നടുഭാഗം മാത്രമാണ് മുട്ടുക. നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ മുട്ടിയ പോലെ തോന്നും, പക്ഷേ അതിൻ്റെ ആ ഇത് ഫ്രിക്ഷൻ ഭയങ്കര വ്യത്യാസമായിരിക്കും. അപ്പോൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ആ വീലിൽ നിർത്തുമെങ്കിലും വണ്ടി ഫ്രിക്ഷൻ ഇല്ലാത്തതുകൊണ്ട് തെന്നി നീങ്ങും. അപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ചില ആക്സിഡൻറ്റ്സ് ഉണ്ടാവുന്നതിൻ്റെ കാരണം ഓവറായിട്ട് പ്രഷർ അടിക്കണതിൻ്റെയാണ്, എയർ അടിക്കണതിൻ്റെയാണ്. അപ്പം അത് നോക്കണം. വളരെയധികം കുറഞ്ഞു കഴിഞ്ഞാൽ നടുവിലെ ഭാഗം നിലത്ത് ടച്ച് ചെയ്യാതെ 2 സൈഡുകളായിരിക്കും ടച്ച് ചെയ്യണേ. അപ്പോൾ അവിടെ തേയ്മാനം കൂടുകയും നടുവിൽ ത്രെഡിന് തേയ്മാനം കുറവായിരിക്കും. അങ്ങനെ വരുമ്പോൾ മൈലേജ് കുറയും, പിന്നെ നമുക്ക് ഓടിക്കാനുള്ള കംഫേർട്ട് പോവും, പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ്ങിലും എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഈ മൈലേജ് കിട്ടാനും കറക്റ്റായിട്ട് ടയർ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യണ ഒരു ആവശ്യമാണ്.
വളരെ കുറയാതിരിക്കുക. കൂടിക്കഴിഞ്ഞാൽ ബ്രേക്കിങ്ങിനെ എഫക്റ്റ് ചെയ്യും, കുറഞ്ഞു കഴിഞ്ഞാൽ മൈലേജിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പീരിയോഡിക്കലായിട്ട് മറ്റേ എയർ ആണെങ്കിൽ, സാധാ എയർ ആണെങ്കിൽ ഒരു 2-3 ആഴ്ചയ്ക്കുള്ളിലും, ഇതാണെങ്കിൽ നമ്മുടെ നൈട്രജൻ ആണെങ്കിൽ 1.5-2 മാസത്തിൻ്റെ ഉള്ളിൽ നോക്കാം. പിന്നെ ചില ട്യൂബ്ലെസ് ടയറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്യൂബ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വീലിന് എന്തെങ്കിലും കോട്ടം ഉണ്ടെങ്കിൽ എയർ എസ്കേപ്പ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള വണ്ടികൾക്ക് ചിലപ്പം ഫ്രീക്വൻ്റായിട്ട് കുറയണ കണ്ടിട്ടുണ്ട്. പിന്നെ ചില ചെറിയ പഞ്ചറുകളായിരിക്കും മൈന്യൂട്ടായിട്ട്, അതും ചിലപ്പോൾ റീസൺ ആയിരിക്കും. അതിങ്ങനെ ഓവർ എ പീരീഡ് ഓഫ് ടൈമേ പോവുള്ളൂ, മറ്റേ പഞ്ചറുകൾ പോണ പോലെ പെട്ടെന്ന് പോകില്ല. പിന്നെ വാൽവിൽ എന്തെങ്കിലും അഴുക്കിരുന്നാലും അങ്ങനെ പോവാം. പിന്നെ വാൽവും ഈ ശരിക്കും പറഞ്ഞാൽ ട്യൂബ്ലെസ് ടയറിൽ വാൽവ് ശരിക്കും റിമ്മുമ്മയാണ് ഉറപ്പിക്കണേ, ടയറായിട്ട് അതിനൊരു ബന്ധവുമില്ല. അപ്പോൾ അവിടെ കാലക്രമേണ ചിലപ്പോൾ വാൽവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റബ്ബറും ഒരു ബ്രാസിൻ്റെ ഇതും കൂടിയിട്ടൊരു ട്യൂബും കൂടി മോൾഡ് ചെയ്തെടുത്തിട്ട് അതാണ് നമ്മൾ വീലിൻ്റെ ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് കയറ്റി അവിടെ പിടിപ്പിക്കുന്നത്. അപ്പോൾ അത് കാലക്രമേണ ചിലപ്പം ഈ വാൽവും ഈ റബ്ബറും തമ്മിൽ, ഈ ബ്രാസിൻ്റെ ട്യൂബും ഈ റബ്ബറും തമ്മിൽ ചിലപ്പം ലൂസാവും, അതിൻ്റെ ഇടയിൽ കൂടെ എയർ പോകാൻ സാധ്യതയുണ്ട്. വാൽവിൽ കൂടെ ആയിരിക്കില്ല പോണത്, ഇതിങ്ങനെ ആയിരിക്കും. അപ്പോൾ എനിക്കങ്ങനെ ഒരു പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം, എല്ലാ മെയിൻ്റനൻസുകളും നോക്കണം ടയറിൻ്റെ. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവെ എനിക്ക് എല്ലാ ഫ്രണ്ട്സിനോടും പറയാനുള്ളത് വണ്ടിയുടെ ടയറുകളുടെ മെയിൻ്റനൻസിനെ കുറിച്ചും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളെക്കുറിച്ചും. എല്ലാവരും ഇതെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് വാഹനങ്ങൾ വളരെ നന്നായിട്ടും നമുക്ക് ബ്രേക്ക് ഡൗൺ ആവാതെയും കൊണ്ടു നടക്കാൻ വളരെയധികം ഉപകരിക്കും. പിന്നെ ഒരു കാര്യം, അത് എല്ലാവർക്കും പറ്റണമെന്നില്ല, പക്ഷേ പറ്റുന്ന ആൾക്കാർ ഒരു ടയർ പഞ്ചർ കിറ്റും ഒരു ജാക്കി ഉണ്ടെങ്കിൽ അതും അങ്ങനത്തെയൊക്കെ കൊണ്ടു നടക്കണം. ഞാൻ സാധാരണ ലോങ് പോകുമ്പോൾ അത് വണ്ടിയിൽ വെക്കാറുണ്ട്. ഈ ടയർ പഞ്ചർ ഇപ്പോഴത്തെ ട്യൂബ്ലെസ് ടയറുകളെല്ലാം നമുക്ക് ആ ഹോൾ ഉണ്ടാക്കണ ഇതും ആ റബ്ബറിൻ്റെ പീസ് അതിനകത്തോട്ട് കയറ്റണതും ഒക്കെ മേടിക്കാൻ കിട്ടും ഓൺലൈനായിട്ട്. അത് നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. ജാക്കി ഉണ്ടെങ്കിൽ വീൽ സ്പാൻഡറിന് ജാക്കി വണ്ടിക്കകത്ത് കാണും, അത് എൻഷുർ ചെയ്താൽ മതി. ബാക്കിയുള്ള ഈ പറഞ്ഞ പോലെ അത് പഞ്ചർ ഒട്ടിക്കാനുള്ള കിറ്റായിട്ട് നമുക്ക് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടും. അത് നല്ല ക്വാളിറ്റി വേണം, അല്ലെങ്കിൽ ഇത് പ്രസ് ചെയ്യുമ്പോൾ ആ സാധനം കൊണ്ട് വളഞ്ഞു പോകും. ആ പോയിൻറ്റഡ് ആയിട്ടുള്ള സാധനം ഒരു PVC-യുടെ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പിടുത്തതുമായിരിക്കും പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പുതിയ ടയറാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് ത്രെഡ് കുറേ ഉണ്ടാകുമ്പോൾ അത് നല്ല പ്രഷറിൽ കുത്തണം. അതേസമയം കുറേ ഓടി തേഞ്ഞ ടയറാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷേ ആ കിറ്റ് ഒരെണ്ണം മേടിച്ച് വെക്കണം. പിന്നെ ഒരു ഫുഡ് പമ്പെങ്കിലും മേടിച്ച് വെക്കണം. ഇപ്പോൾ ഫുഡ് പമ്പ് തന്നെ വേണമെന്നില്ല, ഇലക്ട്രിക് പമ്പും വളരെ നിസ്സാര വിലയ്ക്ക് 500-1000 രൂപയ്ക്ക് ഇലക്ട്രിക് പമ്പുകളും കിട്ടും. അപ്പോൾ അതിന് മേടിച്ച് വെച്ചാലൊരു ഗുണം, ഇനി നമുക്ക് പറ്റിയില്ലെങ്കിൽ തന്നെയും ഒരാൾ വന്നാൽ അയാൾക്കറിയായിരിക്കും, റോട്ടിൽ അല്ലെ ടാക്സിക്കാർ അവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വേറെ ആൾക്ക് ഹെൽപ്പ് ചെയ്യാനെങ്കിലും പറ്റും. അപ്പോൾ ഈ കിറ്റും, ഈ പഞ്ചർ കിറ്റും ഒരു കംപ്രസറും, ഫുഡ് പമ്പായാലും മതി, അല്ലെങ്കിൽ എയർ കംപ്രസറായാലും മതി, ഇലക്ട്രിക് കംപ്രസറായാലും മതി, അത് പറഞ്ഞാൽ മേടിച്ച് വെക്കണം, എപ്പോഴും നല്ലതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണം. കാരണം ഇനിയും തുടർന്നുള്ള വണ്ടികളെക്കുറിച്ചുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ ഈ ചാനലിൽ വരുന്നതായിരിക്കും. എല്ലാവരും സഹകരണത്തിന് നന്ദി. നമസ്കാരം.